ഹലോ അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണിത്. എൻ്റെ ഒരു ദിവസത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമയം 5:30 മണിയായി, നിസ്കരിക്കുന്ന സമയമാണ്. ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ എണീക്കാറുള്ളൂ. കിച്ചണിൽ കയറിയപ്പോൾ തന്നെ ഒരു 7-7:30 മണിയായിട്ടുണ്ട്. ചായയുടെ കൂടെ തന്നെ കാപ്പിയും തയ്യാറാക്കുകയാണ്. ഇന്ന് രാവിലത്തെ ഫുഡ് അപ്പവും മുട്ടയുമാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അതിനായിട്ട് ചിക്കൻ റോളാണ് തയ്യാറാക്കുന്നത്. കുറച്ച് ചിക്കൻ വേവിച്ചെടുക്കാനുണ്ട്. ചിക്കനിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ചിക്കൻ വെന്ത് വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കതിൻ്റെ മസാലയ്ക്ക് ആവശ്യമുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ അതിൻ്റെ ബാറ്ററും ഒന്ന് തയ്യാറാക്കുകയാണ്. ദോശ ടൈപ്പിലാണ് ഇത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് മൈദ, പകുതി മുട്ട, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, ഇത്രയും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ദോശയുടെ ബാറ്റർ പോലെ ആക്കിയതിന് ശേഷം ഇത് ദോശ പോലെ ഒഴിച്ചെടുത്തതിന് ശേഷമാണ് ഇത് ഫില്ലിംഗ് തയ്യാറാക്കി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ, ഗാർലിക്, ഗ്രീൻ ചില്ലിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് 2 മീഡിയം സൈസ് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അതും നന്നായിട്ട് വഴണ്ട് വരട്ടെ. അത് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഗരം മസാല 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ചില്ലി പൗഡർ, കുറച്ച് ചിക്കൻ മസാല, അങ്ങനെ ചിക്കൻ വേവിച്ചതിൻ്റെ സ്റ്റോക്കും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ സ്പ്രെഡ് ചെയ്ത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഡ്രൈ ആയി വന്നതിന് ശേഷം ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. അങ്ങനെ ചിക്കൻ റോളെല്ലാം ബ്രെഡ് ക്രംസിലും എഗ്ഗിലും ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മോളെ ക്ലാസ്സാണ്, സൂം ആപ്പിലാണ് നടക്കുന്നത്. അതൊന്ന് റെഡിയാക്കി കൊടുത്തതിന് ശേഷം ഞാൻ കിച്ചനൊന്ന് ക്ലീൻ ചെയ്യാണ്. എല്ലാ പാത്രങ്ങളും അതുപോലെ പരന്ന് കിടന്ന്, അതുകൊണ്ടാണ്. ആ സമയം തന്നെ എനിക്ക് ഒരു ആവശ്യമായിട്ട് തമിഴ്നാട് വരെ ഒരു മരണത്തിന് വേണ്ടി പോകാൻ ഉണ്ടായിരുന്നു. ഞാനും മോളും കൂടി അതിന് വേണ്ടി റെഡിയായി പോവുകയാണ്. ബാഗിലാണ് തക്കാളി കുറെ വളർന്നിട്ടുണ്ട്. പൂവ് നിൽക്കുന്നത് ഇത് വളർന്നിട്ടുണ്ട്.
sunflower. രാത്രി ഒരുപാട് താമസിച്ചാണ് വന്നത്. അതുകൊണ്ട് ലേറ്റായി എണീറ്റപ്പാടെ തന്നെ കുളിച്ചതിന് ശേഷമാണ് റിഫ്രഷ് ആയിട്ട് കിച്ചണിൽ കയറിയത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇടിയപ്പവും മുട്ടക്കറിയുമാണ്. ഇന്നും ബിസിയാണ്. ഇന്ന് കട്ട്ലേറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ ഇക്കായും കൂടി എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി മോളൊക്കെ ഒന്ന് കുളിപ്പിച്ച് ക്ലാസ്സിന് ഇരുത്താൻ വേണ്ടിയിട്ടാണ് ഇക്ക അങ്ങ് റെഡിയായിക്കൊണ്ട് നിൽക്കുകയാണ്. മുട്ടക്കറിയുടെ അരപ്പിനായിട്ട് ഒരു മിക്സി ജാറിലോട്ട് കുറച്ച് തേങ്ങ, കുറച്ച് കൊച്ചുള്ളി, അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, മുളക് പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി ചേർത്തിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ഫൈൻ പേസ്റ്റ് ആക്കിയതിന് ശേഷം അതിനായിട്ട് താളിക്കാനുള്ള പച്ചമുളക്, തക്കാളി, സവാള ഇത്രയും കൂടി അരിഞ്ഞ് വയ്ക്കുകയാണ്. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ച് നമ്മൾ മുട്ടക്കറി ഒന്ന് തയ്യാറാക്കാം. ചൂടായ എണ്ണയിലോട്ട് കുറച്ച് പട്ട ഇട്ട് കൊടുത്ത് താളിച്ചിട്ടുണ്ട്. അതിലേക്ക് സവാളയും പച്ചമുളകും തക്കാളിയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് മിക്സിയിൽ അരച്ച് വെച്ചിരുന്ന അരപ്പിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു തിള വന്നതിന് ശേഷം അതിലോട്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് തിളയ്ക്കാൻ വിടരുത്, തേങ്ങ പിരിഞ്ഞു പോവും. വളരെ ശ്രദ്ധിച്ച് വേണം ഇതിലൊഴിക്കാൻ, എന്നാലേ ടേസ്റ്റി ആയിട്ടും നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലും ഈ ഒരു മുട്ടക്കറി കിട്ടുള്ളൂ. എന്നിട്ട് മറ്റൊരു അടുപ്പിൽ ഞാൻ കട്ട്ലേറ്റിനായിട്ടുള്ള സവാളയൊക്കെ ഒന്ന് താളിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇടിയപ്പം തയ്യാറാക്കുകയാണ്. അങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ആ മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പൊട്ടറ്റോയൊക്കെ തലേ ദിവസം തന്നെ ഇങ്ങനെ ബോയിൽ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നതാണ്. അതും ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ കട്ട്ലേറ്റിൻ്റെ മസാല ഒന്ന് ബോൾസ് ആക്കിയാണ്. ഇനി ഇത് എഗ്ഗിലും ബ്രെഡ് ക്രംസിലും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഹോം മെയ്ഡ് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. മോൾക്ക് ക്ലാസ് ഉണ്ട് 10:30 മണിക്ക്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ട്ലേറ്റ് ഒന്ന് ഫ്രൈ ചെയ്യണം. കൂടെ തന്നെ ഉച്ചയ്ക്ക് ചോറൊന്ന് തയ്യാറാക്കണം. ഞാൻ മൺകലത്തിലാണ് ചോറ് തയ്യാറാക്കുന്നത്. വെള്ളം തിളച്ച് വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് കട്ട്ലേറ്റും ഒന്ന് ഫ്രൈ ആയി കിട്ടും. അങ്ങനെയൊക്കെ പോവാൻ ഇറങ്ങി. മോൾക്കും പിന്നെ അടുത്തത് ക്ലാസ് തുടങ്ങുകയാണ്. ക്ലാസ്സിൻ്റെ സമയത്ത് ഞാൻ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. ആ സമയത്ത് എന്തെങ്കിലും അരിഞ്ഞു വയ്ക്കാനുള്ളതൊക്കെ ഞാൻ അരിഞ്ഞു വയ്ക്കും. ഉച്ചയ്ക്കുള്ള ഫുഡ് ചിക്കൻ കറിയും പരിപ്പ് കറിയും കൂടെ തന്നെ വെള്ളച്ചോറുമാണ്.
ഉച്ചയ്ക്കുള്ള ലഞ്ചും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഡീപ്പ് ക്ലീനിങ്ങിനായിട്ട് പോയത്. എന്നാൽ അപ്പോഴേ സമയം കിട്ടുള്ളൂ. മോളെ ക്ലാസ് ഇടയ്ക്കുണ്ടായിരുന്നതുകൊണ്ടാണ് രാവിലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ ഫുൾ തിരക്കായിരിക്കും. അങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുൾ ക്ലീനിങ് ജോലിയാണ്. അങ്ങനെ ബ്രെഡ് ക്രംസ് ഒക്കെ തയ്യാറാക്കി അത് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലോട്ട് അടച്ച് വയ്ക്കുകയാണ്. എന്നിട്ട് വീണ്ടും കിച്ചണൊന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം തറയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനുണ്ട്, തുണി മടക്കാനുണ്ട്. മോളെ ടോയ്സൊക്കെ ഒന്ന് ഒതുക്കി വയ്ക്കുകയാണ്. ഏകദേശം പണികളൊക്കെ തീർന്നു വന്നപ്പോൾ തന്നെ ഒരു 4:30 കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിക്കാനുള്ള സമയമായി. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എന്തായാലും അതിനൊക്കെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ടെറസിൽ കുറച്ച് ചെടികളുണ്ട്, അതിനും വെള്ളം ഒഴിക്കണം. താഴെ കുറച്ച് ഗ്രോ ബാഗിലും വെച്ചിട്ടുണ്ട്, അതിനും വളമൊക്കെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് വിശേഷങ്ങൾ. ഓരോ ദിവസവും ഓരോ രീതിയിലാണ്, കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ എൻ്റെ ഡേ ഇൻ മൈ ലൈഫ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. താങ്ക് യു.